കണ്ടത് മനോഹരം കാണാനുള്ള അതിമനോഹരം എന്നാണല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇടുക്കി ജില്ലയിലെ പുറ്റടി എന്ന് പറഞ്ഞ പ്രദേശത്താണ് താമസിക്കുന്നത്. എൻ്റെ വീടിന് അടുത്ത് ഒരു കിടിലൻ കൃഷിയിടം ഉണ്ടായിരുന്നു. ഇതുവരെ ഞാൻ അറിഞ്ഞിരുന്നില്ല ഇത്രയും നല്ലൊരു കൃഷിയിടം ഇവിടെ ഉണ്ട്. എന്തായാലും ആ ഒരു കൃഷിയിടമാണ് നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടാൻ പോകുന്നത്. പുറ്റടിയിലെ അച്ചൻകാനം എന്ന് പറഞ്ഞ പ്രദേശത്തുള്ള ബിജു എന്നൊരു കർഷകൻ. അദ്ദേഹത്തിൻ്റെ കൃഷി രീതികൾ, അദ്ദേഹത്തിൻ്റെ ഫാം ഒരു വലിയ, എനിക്ക് തോന്നുന്നു 10-12-20 ഏക്കറോളം വരുന്ന സ്ഥലത്ത് വലിയൊരു ഫാമാണ്. അവിടെ എല്ലാവിധ വിളകളുമുണ്ട്. ഒപ്പം തന്നെ കുറേ പക്ഷിമൃഗാദികളുണ്ട്. ഭയങ്കര രസമാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടൈം പോകുന്ന പോലും അറിയില്ല. അത്രയ്ക്ക് രസകരമാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കൊക്കെ എപ്പോഴെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ ചുമ്മാ ഇതിലേ ഇറങ്ങുക, ഇവിടെയൊക്കെ കാണാനുള്ള അവസരമുണ്ട്. അപ്പോൾ അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ വരുമ്പോൾ നമുക്കറിയാം, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം പോകുന്ന അറിയില്ല. അത്രയ്ക്ക് നല്ല രസമാണ്. കുറച്ച് ഒരു വലിയ മീൻകുളമൊക്കെ ഉണ്ട്, നമുക്ക് മീനൊക്കെ പിടിക്കാം. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാനിത് പറഞ്ഞ് ഒത്തിരി കാട് കയറുന്നില്ല. എന്തായാലും ഈ മനോഹരമായ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെയധികം എൻ്റർടൈൻ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഉള്ള സ്ഥലത്ത് വളരെ ക്രിയാത്മകമായ കാർഷിക വൃത്തി, അതാണ് പുറ്റടിയിലെ ഈ 20 ഏക്കർ കൃഷിഭൂമി. തിരക്കുകളിൽ നിന്നൊക്കെ വിട്ടൊഴിഞ്ഞ് കുറേയധികം ഉള്ളിലായി തകർപ്പൻ ഒരു ഫാം ഹൗസ്. തികഞ്ഞ ഗ്രാമാന്തരീക്ഷം. ഇവിടെ ആകെ നമ്മെ ശല്യപ്പെടുത്തുന്നത് മരങ്ങളിൽ ചേക്കേറിയിരിക്കുന്ന കിളികളുടെ കളകൂജനം മാത്രം. എറണാകുളംകാരൻ സുജിത് ഡൊമിനിക്കിൻ്റെയാണ് ഈ കൃഷിയിടം. കാർഷിക വൃദ്ധിയോടുള്ള അതിയായ സ്നേഹമാണ് സുജിത്തിനെ ഈ കൃഷിയിടം സ്വന്തമാക്കാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ ബിസിനസ്സുകളുടെ തിരക്കുകൾ മൂലം ബിജുവിനെ സുജിത്ത് ഈ കൃഷിയിടത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ 11 വർഷമായി ബിജുവാണ് ഈ കൃഷിയിടത്തിന്റെ നാഥൻ. കൽപതിപ്പിച്ച വഴികളിലൂടെ വിശാലമായ മുറ്റത്തെത്തുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണുകൾ ചെന്നെത്തുന്നത് അങ്ങ് ദൂരെ കാണുന്ന ഈ പച്ചപ്പിലാണ്. ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നടുക്ക് തിളങ്ങുന്ന ഒരു മാർബിൾ കഷണം വെച്ചിരിക്കുന്നത് പോലെ ഒരു കൊച്ചു കുളം. നിറയെ മത്സ്യസമ്പത്തുള്ള ഈ കുളത്തിലേക്കാണ് നമ്മുടെ ആദ്യ യാത്ര. കൃഷിയിടത്തിന് ചുറ്റുമായി തീർത്തിരിക്കുന്ന കമ്പിവേലികൾ കടന്നു വേണം ഇവിടേക്ക് പോവാൻ. യാത്ര ചെയ്യുന്ന വഴിയിൽ കരിങ്കല്ലുകൾ കൊണ്ട് കെട്ടിയ മറ്റ് 2 ചെറിയ കുളങ്ങൾ കൂടിയുണ്ട്. ഇവിടുത്തെ ഭൂപ്രകൃതി അനുസരിച്ച് നിറയെ ഉറവച്ചാലുകൾ ഉള്ള പ്രദേശമാണ് ഇത്. അവ കൃഷിയിടത്തിലൂടെ ചാലിട്ട് ഒഴുകി തുടങ്ങിയപ്പോൾ ബിജുവിന് തോന്നിയ ആശയമാണ് ഈ 2 കുളങ്ങൾ. വലിയ താഴ്ചയില്ലാത്ത ഈ കുളങ്ങളിൽ ചെറിയൊരു മത്സ്യസമ്പത്തും ഉണ്ട്. കുളത്തിന്റെ കരയിൽ പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ, ചെറിയൊരു പൂന്തോട്ടം, ഒപ്പം അവിടെയായി പക്ഷിമൃഗാദികളെ സംരക്ഷിക്കാനുള്ള കൂടുകളും. മത്സ്യസമ്പത്തുണ്ടെങ്കിലും കുളങ്ങളിപ്പോൾ ഇവർ കയ്യേറിയിരിക്കുന്നു. ഇവരുടെ ഇടക്കാല നീരാട്ടും വിശ്രമവുമൊക്കെ ഇപ്പോൾ കുളത്തിലാണ്. ഇടയ്ക്ക് ചെറിയൊരു സംഘടനവും. എന്നാൽ കൂടുതൽ അടിപിടികൾ ഉണ്ടാവാതിരിക്കാൻ കാവൽക്കാരും റെഡി. ഓരോരുത്തരെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചുമതല ഇവർക്കാണ്. ബിജുചേട്ടൻ കൂടുകളിൽ ചെന്ന് മുട്ട ശേഖരിക്കുന്നതൊന്നും ഇവർക്ക് അത്ര പിടിച്ചിട്ടുമില്ല. നീന്താനൊന്നും അറിയില്ലെങ്കിലും താറാവിൻ കൂട്ടങ്ങളോട് വഴക്കിട്ടും ലോഹ്യം പറഞ്ഞുമൊക്കെ കുറെ അലങ്കാരക്കോഴികൾ. ഇവരിങ്ങനെ പുറത്തുകൂടി കറങ്ങി നടക്കുന്നത് അത്ര ദഹിക്കാത്ത കുറെ പേർ കൂടുകളിൽ അടഞ്ഞുകിടപ്പുണ്ട്. കരിങ്കോഴികളുടെ വെറൈറ്റികളും അലങ്കാരക്കോഴികളായ സിൽക്കിയും മറ്റുമാണ് ഇവർ. പുറത്തൂടെ കറങ്ങി നടക്കുന്നവർ കൂട്ടിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഗിനിപ്പന്നികൾക്കും സമാധാനം കൊടുക്കാറില്ല. ഇവരുടെയൊക്കെ കളികളും കാഴ്ചകളും കുറെ കൂടി കാണിക്കണമെന്നുണ്ടെങ്കിലും ഇനിയും ഒരുപാട് കാണാനുള്ളതുകൊണ്ട് കുളത്തിനടുത്തേക്ക് വേഗത്തിൽ നടക്കാം. കുറച്ച് പാറക്കെട്ടുകളും വെള്ളക്കെട്ടുമൊക്കെ താണ്ടി വേണം കുളത്തിലേക്കെത്താൻ. ഉരുളൻ പാറകളായതിനാൽ അതിൽ പിടിച്ചു വേണം കയറാൻ. നമ്മുടെ ഈ കൃഷിയിടത്തിൻ്റെ മിക്ക സ്ഥലങ്ങളിലും ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. നമുക്കൊരു തോടാണ് ഈ ഒഴുകി വരുന്ന തോട്. ഇത് നമ്മുടെ കൃഷിയിടത്തിൻ്റെ അതിരെ കൂടെ അല്ല ഈ തോട് പോകുന്നത്. ഇതിപ്പം ബൗണ്ടറി എന്ന് പറയാൻ പറ്റത്തില്ല.
ഒരു 200 അടി 200 അടി വ്യത്യാസം ഒരു സൈഡിൽ കൂടെ ഈ ഒരു നല്ല ഒരു 8 മാസം. ശരിക്കും പറഞ്ഞാൽ ജലത്തിന് ഒരു ക്ഷാമവും ഇവിടെ ഒരു നല്ല ചെക്ക് ഡാമിനുള്ള പ്രദേശമുണ്ട് നമ്മുടെ ഈ ഏരിയ എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് ഈ ഒരു തോടും ഇതൊക്കെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ പോകുന്നതിന് ഒരു ടൂറിസം നമുക്കിവിടെ ഒരു ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ഫാം ടൂറിസം, അതായത് നമ്മുടെ പ്രകൃതിക്ക് ഇണങ്ങത്തക്ക രീതിയിൽ മറ്റ് ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ വന്ന് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ 2 നില 3 നിലയില്ലാതെ നാച്ചുറലായിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് പ്രകൃതിയെ വേദനിപ്പിക്കാതെ ഉള്ള ഒരു അതിനുള്ളൊരു ഇതുണ്ട് കേട്ടോ. ഇപ്പം കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് കാണാനുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും. അപ്പം ഇത് ഭയങ്കര എന്നാലും വല്ലാത്തൊരു ഫീലുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മൾ വിഷ്വൽ കാണിക്കുമ്പോൾ അപ്പോൾ അതിനെ കഴിഞ്ഞും എനിക്ക് തോന്നുന്ന പ്രേക്ഷകർ കാണുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം ഭയങ്കര രസമാണ്. കാരണം അതിൻ്റെ ഏറ്റവും വലിയ രസം എനിക്ക് തോന്നുന്നത് ആ മീൻകുളമാണ് അല്ലേ. അവിടെ കുറേ മീനുകളുണ്ട് അല്ലേ. ഈ വർഷത്തെ പ്രകൃതി അതായത് മഴകൾ കൂടുതൽ വന്നതുകൊണ്ട് ഇത് കംപ്ലീറ്റ് നിറഞ്ഞൊഴുകി. അപ്പം നമുക്ക് നമ്മുടെ ഏരിയ മുഴുവൻ നിറഞ്ഞൊഴുകി. നമ്മൾ ഒറ്റ രാത്രിയിൽ ഓർക്കണം, നമ്മളെ ചപ്പാത്ത് ഒറ്റ രാത്രി കൊണ്ട് പാലത്തെ മുട്ടി വെള്ളം വന്നു. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചതിലൊക്കെ കൂടുതലാണ് ഇവിടത്തെ അതുപോലെ ഈ ഒറ്റ രാത്രി കൊണ്ട് ഇത് കംപ്ലീറ്റ് നിറഞ്ഞൊഴുകി. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പം വെള്ളം മാത്രമേ ഉള്ളൂ. അത് അന്ന് വൈകിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ നോക്കിയപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് നമ്മൾ മീൻ കൃഷി നമ്മൾ ഇഷ്ടം പോലെ മീൻ ഇട്ടിരുന്നതാണ്. പക്ഷേ ഒത്തിരി നഷ്ടമുണ്ടായിട്ടുണ്ട് ഈ വർഷം. അതുകൊണ്ട് ഒത്തിരി മീനിൻ്റെ നഷ്ടമുണ്ടായി. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ നട്ടർ, ഗ്രാസ് കാർപ്പ്, തിലോപ്പിയ ഇങ്ങനെയുള്ള മീനുകളെല്ലാം ഇട്ടിരുന്നതാണ്. അപ്പോൾ ഈ വർഷം അങ്ങനെ ഒരു 2 പ്രാവശ്യം, കഴിഞ്ഞ വർഷവും ഈ വർഷവും നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. അല്ലായിരുന്നെങ്കിൽ വളരെ മീൻ കൃഷിയിൽ നല്ല മീനുകൾ തുള്ളിച്ചാടുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇനിയിപ്പം കൂടുതലായിട്ട് കൃഷിയിടത്തിൻ്റെ കുറേ സംഭവങ്ങൾ അറിയാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള മേഖലകൾ അറിയാനുണ്ട്. നമുക്ക് അതിലേക്ക് പോകാം. തീർച്ചയായിട്ടും. പോകുന്ന വഴിയിൽ ഒരു കൂട്ടരെ കൂടി പരിചയപ്പെടാനുണ്ട്. ഇവരൊക്കെ മര്യാദയ്ക്ക് കൂട്ടിനകത്ത് നിന്നതാണ്. ക്യാമറ കണ്ടപ്പോൾ വാതിൽ തുറന്ന് ഇങ്ങിപ്പോന്നു. ബായിയാണ് അന്നേരെ പ്ലാവിൽ കയറി അവർക്കുള്ള ചപ്പും വെട്ടിയിട്ട് കൊടുത്തു. എന്തായാലും ആടുകളെ കണ്ട സ്ഥിതിക്ക് ഇവയുടെ ഇനങ്ങളും കൃഷിരീതികളുമൊക്കെ നമുക്കൊന്നറിയാം. അപ്പം നമ്മുടെ ഒരു ആട്ടിടേനൊപ്പമാണ് നമ്മൾ ഇനി ഉള്ള സമയം കേട്ടോ. നമ്മുടെ ഒരു അല്ലേ നമുക്ക് കുറേ അധികം. ഇത് എത്ര ആടുകളുണ്ട് ചേട്ടാ മൊത്തം? ഏതാണ്ട് 26 നമുക്ക് ഇവിടെ കിട്ടും. ഏതൊക്കെ ഇനങ്ങളാണ് ഉള്ളത്? യമുനാപ്പാരി മലബാറി ക്രോസ്, യമുനാപ്പാരി തന്നെയുള്ളത്, പിന്നെ യമുനാപ്പാരി സിരോയി ക്രോസ് ഉണ്ട്. ജമുനാപ്പാരി സിരോയി ക്രോസ് ആണ് നമ്മുടെ ഒരു കുഞ്ഞും ബ്രൗൺ കളർ. അതെ അത് കുഞ്ഞും തള്ളയായിട്ട് നിൽക്കുന്ന. പിന്നെ ഇത് യമുനാപ്പാരി ഒറിജിനൽ ബ്രീഡെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ക്രോസ് ഉണ്ട്, എന്നാലും യമുനാപ്പാരി തന്നെയെന്ന് പറയാം. നമ്മൾ ഇതിനായിട്ട് തലയെടുപ്പുള്ള നമുക്കൊരു ബീറ്റലിൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ സാധാരണ ഒരു ബ്രീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇതുവഴി ഇത് ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെ കൊടുത്തിട്ടാണ് നമ്മൾ അടുത്ത് തന്നെ എടുക്കുന്നത്. അപ്പോൾ ഒരു ജനറേഷൻ മാത്രമേ ആടിന് ഇത് പറ്റത്തുള്ളൂ. ഇപ്പോൾ ഞാൻ ഈ ആട്ടിടേന്ന് പറഞ്ഞത് ചുമ്മാതല്ല. കാരണം എന്നാന്ന് വെച്ചാൽ നോക്കി ഇതുങ്ങളിങ്ങനെ അഴിച്ചു വിട്ടു. ഏകദേശം നമ്മൾ ആദ്യം പറഞ്ഞു 22 ഏക്കറോളം സ്ഥലമുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കോമ്പൗണ്ട് അല്ലേ ചെറുതായിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് അത് അവർക്ക് ഫ്രീ ആയിട്ട് ഇറങ്ങി നടക്കണം. അവരുടെ കാലം ഓടണം. അവർക്ക് ഇതുണ്ടാവും, കയറി ഇറങ്ങി നടക്കുമ്പോൾ അവർക്കൊരു സുഖം ഉണ്ടാവണം. പിന്നെ നാച്ചുറലായിട്ടുള്ള നടന്നീണ്ടി അത് അപ്പം പകുതി അസുഖങ്ങൾ കുറവുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഫെൻസിങ് ഇട്ട് നമ്മൾ ആടിനെ പുറത്ത് വിടുന്നത്. അപ്പോൾ നമുക്ക് ഇനി ആട് കൃഷിയെക്കുറിച്ചാണ് അറിയുന്നത്. എങ്ങനെയാണ് നമ്മൾ ആട് കൃഷിയിലേക്ക് എത്തുന്നത്, എന്തൊക്കെ ഇനങ്ങളും നമ്മൾ ജസ്റ്റ് പറഞ്ഞു. അപ്പോൾ ആട് കൃഷിയിലേക്ക് എത്താനുള്ള സാഹചര്യം, ആടുകളുടെ ഒരു ഫീഡ്, അങ്ങനെയുള്ള സംഭവം. രാവിലെ നമ്മൾ ഒന്നാമത് തന്നെ ഇത് ക്ലീൻ ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. ആട്ടുംകൂട് അടിച്ച് ക്ലീനാക്കി രാവിലെ തന്നെ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ കേരള ഫീഡ് എല്ലാത്തിനും ഓരോ പാത്രത്തിൽ കുറച്ച് വെച്ച് കൊടുക്കും. വലിയ ആടുകൾക്കൊരു 1.5 കിലോ 2 കിലോ എന്ന തോതിലും, ചെറുതിന് ഒരു 3/4 കിലോ 1 കിലോ എന്ന തോതിലും നമ്മൾ ആടുകൾക്ക് തീറ്റ കൊടുക്കുന്നു. ചുമ്മാ വെള്ളമൊന്നും ചേർക്കാതെ വെച്ച് കൊടുക്കുന്നു. അത് തിന്നതിന് ശേഷം 1 മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പച്ചപ്പുല്ല്, പ്ലാവല അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ ഒരു 1:30 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇപ്പം മഴക്കാലമായതുകൊണ്ട് ചൂടുവെള്ളത്തിൽ 5-6 പെല്ലറ്റ് ഇട്ട് മിക്സ് ചെയ്ത്
എല്ലാത്തിനും ആവശ്യത്തിന് കുടിക്കാൻ കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും വിശ്രമത്തിനായിട്ട് വിടുന്നു. പിന്നെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും കുറച്ച് പച്ചപ്പുല്ല് അല്ലെങ്കിൽ പ്ലാവല എന്ത് സാധനം വേണമെങ്കിലും ഇത് കഴിച്ചോളും. നമ്മൾ എന്ത് കൊടുത്താലും നാച്ചുറലായിട്ട് എന്ത് കൊടുത്താലും ഇത് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് പിന്നെ ഇഷ്ടംപോലെ പ്ലാവും സംവിധാനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് പ്ലാവിലേക്കൊന്നും ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ ഏറ്റവും കൂടുതൽ ആട് കൃഷി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കൂട് വൃത്തിയാക്കി നല്ല ഭംഗിയായിട്ടിടണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഇതിനെപ്പറ്റി പറഞ്ഞു, ഫീഡുകളെ പറ്റി പറഞ്ഞു. ഇപ്പം കേരള ഫീഡ്സ് മെയിനായിട്ട് കൊടുക്കുന്നു. ഒപ്പം തന്നെ പച്ചിലകൾ അല്ലേ. ഇപ്പം നമുക്ക് ഈ ആടുകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രധാനമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ, അതുപോലെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ആട് കൃഷിയിൽ കുറേ നഷ്ടങ്ങൾ ആ സമയത്ത് അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് അങ്ങനെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു? കുഞ്ഞുങ്ങളുണ്ടായി 3 മാസം കൊണ്ട്, അതായത് നമ്മൾ വിരമരുന്ന് കറക്റ്റായിട്ട് കൊടുക്കുക, ആടിന് വിരമരുന്ന് കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു 3 മാസം വരെ 3 മാസം 4 മാസം ആകുമ്പോഴത്തേനും 20-25 കിലോ ആയി വിറ്റാൽ നമുക്ക് ലാഭമാണ്. കുഞ്ഞുങ്ങളെ അത് ആണാണേലും പെണ്ണാണേലും നമുക്ക് അനുയോജ്യമായ കുട്ടികളെ നമ്മൾ കൂട്ടിൽ നിർത്തുന്നു. കൊടുക്കുന്നത് നമ്മൾ യമുനപ്പാരി മലബാറി ക്രോസൊക്കെ ഏറെക്കുറെ കിലോയ്ക്ക് മൊത്തത്തോടെ തൂക്കുമ്പോൾ 350 രൂപ കിലോ റേറ്റിലാണ് നമ്മളിവിടെ ആടിനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 350 രൂപ. അപ്പോൾ 20 കിലോ ആണെങ്കിൽ 7000 രൂപ. അപ്പോൾ ആ റേറ്റിലാണ് നമ്മളിവിടെ ആടിനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 3 മാസം കൊണ്ട് സെയിൽ ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 4 മാസത്തിനകം നമ്മൾ സെയിൽ ചെയ്ത് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആട് കൃഷി കൊണ്ട് ലാഭമുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വളർത്താം, കുറച്ച് പാല് കിട്ടും. പാലിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ആട് കുഞ്ഞുങ്ങൾ കുടിക്കുന്നു. പിന്നെ മെയിനായിട്ട് നമ്മൾ വളർത്തി വലുതാക്കി വിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അല്ലെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസ് നമ്മളിത് ചെയ്യുന്നത് നമ്മുടെ കാര്യങ്ങൾ നഷ്ടമില്ലാതെ മുന്നോട്ട് പോകാം. നമുക്കിപ്പോഴേ നമ്മുടെ ഈ ആടുകൾക്കുണ്ടാകുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സാധനങ്ങൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ? വൃത്തിയാണെങ്കിൽ തന്നെ പകുതി അസുഖങ്ങൾ കുറവുണ്ട്. അതാത് ആഴ്ചകളിൽ നമ്മൾ അതിൻ്റെ അകത്ത് വരുന്ന വേസ്റ്റ്, അതിൻ്റെ കാഷ്ടം, നമുക്ക് ഏലം ഉള്ളതുകൊണ്ട് നമ്മൾ ഇത് അതാത് ആഴ്ചകളിൽ നമ്മൾ മെയിനായിട്ട് ഇത് കാട്ടിലേക്ക് മാറ്റും. നമ്മളൊന്ന് വളത്തിനായിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എപ്പോൾ നോക്കിയാലും കൂട് ക്ലീൻ ആയിരിക്കും. കൂടിൻ്റെ അടിവശം എല്ലാം ക്ലീൻ ആയിരിക്കും. ഇപ്പോൾ 4-5 അടി പൊക്കത്തിൽ തൂണൊക്കെ ഇട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് യഥേഷ്ടം വലിച്ചെടുക്കാനും എടുത്ത് മാറ്റാനും ക്ലീൻ ചെയ്യാനും, പിന്നെ കോൺക്രീറ്റ് സിമെൻറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് വെള്ളം അടിച്ച് കഴുകി വിടാനും ഒക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ അസുഖങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിപ്പം മെയിനായിട്ട് ജമുനാപ്യാരിയുടെ ഇത് ക്രോസ് ബ്രീഡ്, അതിനോട് തന്നെ ബീറ്റലിന്റെ ക്രോസ് ഉണ്ട് അല്ലേ? ബീറ്റലിന്റെ ക്രോസ് ഉണ്ട് ഇപ്പോൾ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു അനങ്ങൾ വേറെ അനങ്ങളെ പോലെ പരീക്ഷിച്ചിട്ടുണ്ടോ ഇവിടെ? നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് യമുനാപ്പാരി മലബാറി ക്രോസാണ്. അസുഖങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ 2-3 ഒക്കെ ഉണ്ടാവും. 2 കുഞ്ഞുങ്ങൾ നഷ്ടമില്ലാതെ നമുക്ക് കിട്ടുന്നത് യമുനാപ്പാരി മലബാറി ക്രോസാണ്. അതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായി നമ്മളിവിടെ കണ്ടതിൽ. നമുക്ക് സിരോഗി ഉണ്ടായിരുന്നു, ബീറ്റിലുണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടുത്തെ തീറ്റയും ഇവിടുത്തെ രീതി ഏറ്റവും നല്ലത്. അല്ലെ അത് മേടിക്കാൻ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വളർത്തുമ്പോൾ ബിസിനസ്സായിട്ട് മാത്രം ഇത് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളിൽ എല്ലാം വളർത്താം. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും ബെറ്റർ നമുക്കിവിടെ അത്യാവശ്യം പാലും കിട്ടും, ഈ സെയിൽ നടന്ന് നമുക്ക് ഇതിൻ്റെ വളവും കിട്ടും. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ടുള്ളത് നമുക്ക് യമുനാപ്പാരി മലബാറി ക്രോസാണ്. നമ്മൾ വളർത്തിയാൽ ഏറ്റവും നമുക്ക് മെച്ചപ്പെട്ട ലാഭകരമായിട്ട്. മഴ ഇച്ചിരി കനത്തതുകൊണ്ടും ഒരു കുസൃതി ആട് താഴത്തെ തോട്ടിൽ വീണതുകൊണ്ടും ആടുപുരാണം തൽക്കാലം നിർത്തി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ശരിക്കും കുളത്തിലെത്തി മീനുകളെ കാണണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്നാൽ ഇടയ്ക്ക് ചെറുതായി ഒന്ന് തിരിയേണ്ടി വന്നു. ഇവിടെ ഒരു വമ്പൻ കാപ്പിത്തോട്ടവും കുരുമുളക് തോട്ടവും ഉണ്ടെന്നാണ് ബിജുചേട്ടൻ പറയുന്നത്. ഒപ്പം കൃഷിയിടത്തിൻ്റെ മുഖ്യ വരുമാനമായ ഏലകൃഷി. പുള്ളിക്കാരൻ ആദ്യം ഞങ്ങളെ കൊണ്ടുപോയത് കാപ്പിത്തോട്ടത്തിലേക്കാണ്. C/R സെലക്ഷൻ 9 എന്നീ കാപ്പി ചെടികളാണ് ഇവ. ഈ കാപ്പിച്ചെടികളുടെ പ്രത്യേകത 2ാം വർഷം മുതൽ കായ്ക്കുന്നു എന്നതാണ്. ഒപ്പം സാധാരണ ചെടികളേക്കാൾ 3 ഇരട്ടി വിളവും ഇവയ്ക്കുണ്ട്. കാപ്പിത്തോട്ടത്തിന് ഇടയിലായി കുരുമുളക് കൃഷിയും കാണാം. എന്നാൽ ഇവിടുത്തെ ഏലത്തോട്ടം കുറേ അധികം ദൂരത്താണ്. എന്തായാലും നടന്നു തുടങ്ങാം. നമുക്ക് ഇനി അടുത്തായിട്ട് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഏലകൃഷിയെ പറ്റിയാണ്. നമ്മൾക്ക് ഇപ്പോൾ അറിയാം ഏലത്തിന് നല്ല വില, ഏലക്കായ്ക്ക് നല്ല വില കയറി നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ഒരുപാട് കർഷകർ ഏലകൃഷിയിലേക്ക് തിരിയുന്നുണ്ട്. ഇതിനകത്ത് ചിലപ്പം ഈ പുതുതായിട്ട് ചില കർഷകർ ഏലകൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന ചില അബദ്ധങ്ങളുണ്ട്. ഈ കൃത്യമായി ഏതൊക്കെയാണ് വളപ്രയോഗം നടത്തേണ്ടതെന്ന് അറിയില്ല, മരുന്നുകൾ സ്പ്രേ ചെയ്യേണ്ട ടൈം എപ്പോഴാണ്, അതെന്തൊക്കെയാണ് എന്നുള്ളത് അറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാം, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ഏലകൃഷി ഈ വർഷവും കഴിഞ്ഞ വർഷവും നമ്മൾ ഡിസാസ്റ്റർ കാരണം മൂലം നമുക്ക് വളരെ
കർഷകനെ സംബന്ധിച്ച്, അതായത് കൃഷിക്കാരന് ഈ 4000 രൂപ 5000 രൂപ വില വന്നപ്പോൾ ഒരു കാരണവശാലും കൃഷിക്കാരന് വളരെ വിരളമായിട്ട് ഏലകൃഷി കൊണ്ട് വരുമാനം ഉണ്ടായിട്ടുള്ളൂ. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ഏതാണ്ട് 1500 1400 ഏതാണ്ട് റേഞ്ച് വന്നപ്പോൾ കൃഷിക്കാരൻ്റെ കായ കംപ്ലീറ്റ് വിറ്റ് തീർന്നു. കൃഷിക്കാരനെ സംബന്ധിച്ച് ഇപ്പൊ ഉൽപാദനം ശരിക്കും ഗണ്യമായിട്ട് വളരെ കുറവായിരുന്നു. ഏക്കറിനൊരു 100 കിലോ കാ പോലും കിട്ടിയവർ വളരെ ചുരുക്കമാണ്. ശരിക്കും നമ്മുടെ ഒരു കാലാവസ്ഥ വ്യതിയാനം നമ്മുടെ ഏലകൃഷി ശരിക്കും നന്നായിട്ട് ബാധിച്ചു. ഫസ്റ്റ് റൗണ്ട് എടുക്കാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതായത് ഈ സെപ്റ്റംബർ മാസമായിട്ട് ഫസ്റ്റ് റൗണ്ട് എടുക്കാത്ത ആൾക്കാരുണ്ട്. പിന്നെ ഈ ആഗ്രഹം കൊണ്ട് 7 കിലോയ്ക്കും 6 കിലോയ്ക്കും 8 കിലോയ്ക്കും 1 കിലോ ഡ്രൈ എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ 3500 രൂപയ്ക്ക് അല്ലെങ്കിൽ 4000 വിൽക്കുക എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് എടുക്കുന്നവരുണ്ട്. ഈ വർഷം എന്ന് പറഞ്ഞാൽ കായ ആകുന്നില്ല. പെട്ടിയായിട്ട് നമ്മൾ പോയി കായ എടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ 10 ഏക്കറുള്ളവന് 200 കിലോ അല്ലെങ്കിൽ 250 കിലോ 300 കിലോ ഒക്കെ കായ കിട്ടുന്ന ഒരു അവസ്ഥയാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മളെടുത്ത ഒരാളെടുത്ത 2 3 4 പെട്ടി കായ എടുക്കും. ആ സമയത്ത് ഇപ്പം ഫസ്റ്റ് റൗണ്ട് എടുത്ത് വരുന്നേ ഉള്ളൂ. ആ ഒരു പ്രതിസന്ധി നമ്മൾ ഞാൻ ആദ്യമേ ചോദിച്ചതിന് ഒരു കാര്യമുണ്ട്. നമുക്ക് ഇപ്പൊ എനിക്കൊന്ന് ഹൈ റേഞ്ചിലുള്ള എല്ലാവർക്കും നമ്മൾ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏലകൃഷിയെ പറ്റി അറിയാം, ഏല എങ്ങനെയാണ് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പുതുതായിട്ട് ഏലകൃഷിയിലേക്ക് ഇറങ്ങുന്ന കുറേ ആളുകളുണ്ട്, ഇറങ്ങാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ വില തന്നെ ആയിരിക്കും അതിനുള്ള മെയിൻ മാനദണ്ഡം എന്ന് പറയുന്നത്. കുറേ സ്ഥലം ഏലകൃഷിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊണ്ടുവരുന്ന നമ്മുടെ ഒരു വളപ്രയോഗം എങ്ങനെയാണ്, ഏലത്തിൻ്റെ ഒരു തുടക്കം മുതലുള്ള വളപ്രയോഗം ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ഏലം കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ വളപ്രയോഗം കൊണ്ട് മാത്രമല്ല, നമുക്ക് അനുയോജ്യമായ ഭൂമി ആയിരിക്കണം, അനുയോജ്യമായ ഷെയ്ഡ്, അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളത്. പിന്നെ വെള്ളം സൗകര്യം. നമ്മളെല്ലാവരും പറയും ഇടുക്കിയിലെ കർഷകർ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു എന്ന്. നമ്മൾ ഷെയ്ഡ് കൺട്രോൾ ചെയ്യുക മാത്രമേ ഉള്ളൂ. ഒരിക്കലും നമ്മളൊരു മരം ഇല്ലാതാക്കുന്നില്ല. നമ്മൾ ഒരു മരം വെട്ടിക്കളഞ്ഞാൽ 10 നമ്മൾ വെച്ചിട്ടായിരിക്കും ഒരു മരം. ഏറ്റവും അത്യാവശ്യം. എല്ലാവരും പറയും നമ്മൾ ഇടുക്കിക്കാർ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇത് നമ്മൾ നശിപ്പിക്കുന്ന കൃഷി, നമ്മുടെ പ്രകൃതി നശിപ്പിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ആളുകൾ എല്ലായിടത്തും മരങ്ങൾ നശിപ്പിക്കുന്നു. ഏലകർഷകരെ സംബന്ധിച്ച് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാം. ഏലകർഷകർ ചെയ്യുന്നില്ല. നമ്മളിവിടെ കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷെ ഞാനിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് മാത്രം പറയാം, മരങ്ങൾ എല്ലായിടത്തും ഇപ്പം ബിൽഡിങ്ങുകൾ അനുസരിച്ച് നമ്മുടെ വനഭൂമികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിപ്പുണ്ട്, മരങ്ങൾ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യാഘാതം നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടാവുന്നുമുണ്ട്. അത് നഗ്നമായ സത്യമാണ്. നമ്മൾ അതിലേക്ക് പോകണ്ട. എങ്കിലും പറയൂ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മൾ അനുയോജ്യമായ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു ഏക്കറിൽ 500 ചെടി അല്ലെങ്കിൽ 450 to 500 ചെടി, 10 ചെടി വെക്കുകയാണെങ്കിൽ 500 ചെടി വെക്കും. നമ്മൾ ഒരു തട്ട കൊണ്ടുപോയി വെക്കുന്നു. അത് ഒരു കമ്പ് നാട്ടി അതിന് സപ്പോർട്ട് ചെയ്ത് നമ്മൾ കെട്ടുന്നു. അത് നാട്ടിക്കെട്ടി നിർത്തുന്നു. അതിന് പൊതയിടുന്നു. അപ്പോൾ ആദ്യത്തെ വർഷം തന്നെ നമ്മൾ പൊതയിടുന്നു. പൊതയിട്ട് റെഡിയായി ചെടി ചിമ്പടിച്ച് കയറി വരുന്നതനുസരിച്ച് നമ്മൾ ചെറുതായിട്ട് ചാണകമോ അതുപോലെ ആട്ടും കാഷ്ടമോ എന്തെങ്കിലും അതിന് അടിവളമായിട്ട് കുറച്ചിട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തിട്ട് ചെടിയിൽ നിന്ന് 1/2 അടി വിട്ട് വളപ്രയോഗം ചെയ്യുക. ഉണ്ടായി വരുന്ന വേരുകൾ അതുപോലെ പുതിയ ചിമ്പുകൾക്കൊന്നും ദോഷമില്ലാത്ത രീതിയിൽ നമ്മൾ 1/2 അടി വിട്ട് നമ്മൾ റൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നു. വളം ഇട്ട് കൊടുക്കുന്നു. വളം എന്ന് പറഞ്ഞാൽ രാസവളം വളരെ കുറച്ച് ഉപയോഗിക്കുക. ജൈവവളം മാത്രമായിട്ട് മെയിനായിട്ട്. ചെടി ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ 50 ഗ്രാം പൊട്ടാഷോ അതുപോലെ 10-26 അതുപോലെ DAP-യോ ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് ഒരു 100 ഗ്രാം അല്ലെ 50 ഗ്രാം എന്നുള്ള തോതിൽ നമ്മൾ ആ ചെടിയുടെ വളർച്ച അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്ത് അത് നമ്മൾ മഴ തുടങ്ങുന്ന സമയത്ത് അതിന് നമ്മൾ ഇച്ചിരിച്ച് ജൈവവളങ്ങൾ ഇട്ട് കൊടുത്ത് കയറ്റിക്കൊണ്ട് വന്ന് അതുപോലെ വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെ അനുയോജ്യമാണ്. ഇപ്പോഴത്തെ രീതിയിൽ ഭയങ്കര തുക കൂടുതലായതുകൊണ്ട് മരുന്നുകൾക്കും വില കൂടി, എല്ലാ മരുന്നുകളും വളങ്ങളും എല്ലാം വില കൂടും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ആട് കൃഷി അതുപോലെ പശു അങ്ങനെയുള്ളതുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്കെടുത്ത് വിനിയോഗിക്കാം. ബാക്കി വരുന്ന DAP, പൊട്ടാഷ്, 10-26 അതുപോലെ യൂറിയ, ഫാക്ടംപോസ് ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതിനൊരു ഒരു അളവുണ്ട്. ആ അളവിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വാരി വലിച്ച് നമ്മൾ വളം കൂടുതൽ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മളിപ്പം ചെടിക്ക് ഏലച്ചെടിയിൽ നിന്ന് വിളവെടുക്കുന്ന സമയത്ത് നമുക്കിപ്പം ഏലക്കച്ചെടി വളർന്നൊക്കെ വിളവെടുത്തതിന് ശേഷം എന്തര സമയത്ത് വളം കൊടുക്കണം ഒരു ചെടിക്ക്? വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം അന്നേരം തന്നെ കൊടുക്കാം. നമുക്ക് അടുത്ത ഒരു 40 ദിവസം കൂടിയാണ് നമ്മൾ ഇപ്പോഴത്തെ രീതിയിൽ. നേരത്തെ 35 ദിവസത്തിനൊക്കെ എടുക്കാം. ഇപ്പോൾ 40 ദിവസമൊക്കെ ആവും നമുക്ക് നെക്സ്റ്റ് റൗണ്ട് എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ വളം എടുത്തതിന് ശേഷം അപ്പോൾ തന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മരുന്നടിക്കുന്നത്. ഏതെങ്കിലും ഒരു 10-15 ദിവസത്തെ ഗ്യാപ്പ് ഇട്ട് മാത്രമേ
മരുന്നടിക്കാവൂ. ഇപ്പം നമുക്ക് ഈ പൂക്കൾ അല്ലേ, ഇതിന് പൂ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ പൂക്കളും മിക്കവാറും പൂ കൊഴിയാനുള്ള സാധ്യത, അതുപോലെ തന്നെ എല്ലാ പൂക്കളും ഒരു പക്ഷേ കായ ആവാറുമില്ല. ആ ഒരു സമയത്ത് നമ്മൾ എന്നാ മരുന്നായിരിക്കും കൊടുക്കേണ്ടത്? മറ്റേ നമ്മൾ മെയിനായിട്ട് ബോറോണ്, സിങ്ക്, മഗ്നീഷ്യം, അതായത് 12 സത്തുക്കൾ എന്ന് പറയും. ഈ ബോറോണ്, മഗ്നീഷ്യം അങ്ങനെയുള്ള സാധനങ്ങളുടെ കുറവ് നിമിത്തമാണ് ഈ പൂ കൊഴിയുന്നത്. അപ്പം പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ളത് ഈച്ച പോളിനേഷൻ നടക്കാതെ വരുമ്പം കായ സെറ്റ് ആവാതെ വരും. കോളുകൾ വരും. നമുക്ക് ഈച്ച ഉണ്ടെങ്കിൽ മാത്രമേ ഈച്ച ഉണ്ടെങ്കിൽ മാത്രമേ കായ് സെറ്റ് ആവുള്ളൂ. ഇപ്പം നമുക്ക് ഈ ഒരു 40 പൊക്കം അടുത്ത വിളവെടുത്തു, അതിനുശേഷം പിന്നെയും വളം കൊടുക്കണം? ലൈറ്റായിട്ട് കൊടുക്കുക. നമ്മൾ ഈ എല്ലാ വർഷവും എല്ലാ മാസവും നമ്മൾ വളം കൊടുക്കുന്നില്ല. നമ്മൾ ആദ്യമേ ആകുന്നതിന് മുന്നേ തന്നെ നമ്മൾ പുതുമഴ പെയ്ത് നമുക്ക് ചെടികൾ എല്ലാം ഒരു മണ്ണിന് നനവൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യത്തെ വളം കൊടുക്കുന്നു. പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ രണ്ടാമത്തെ വളം കൊടുക്കുന്നു. പിന്നെ അതിനുശേഷം ഒരു വർഷം ഒരു 2 അല്ലെങ്കിൽ 3 സാധാരണ രണ്ട് വളം, അത് യൂറിയ 50 ഗ്രാം ചേർക്കാം, പൊട്ടാഷ് ചേർക്കാം, മഗ്നീഷ്യം ചേർക്കാം, അതിൻ്റെ കൂടെ നമ്മുടെ രാജ്പോസ്, റോക്ക് മസൂറി ഫോസ്ഫേറ്റ്, ആ ഫോസ്ഫേറ്റിൻ്റെ അംശം നമുക്ക് വളരെ വേണ്ടതാണ്. അതുപോലെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ നൽകുന്നു. പിന്നെ മണ്ണ് കൂടെ ഓരോ വർഷവും മണ്ണ് പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പി എച്ച് നോക്കി തന്നെ വേണം വളം ചെയ്യാൻ. നമ്മളിപ്പോൾ ചാണകം ഡയറക്റ്റ് അല്ലെങ്കിൽ ഈ ആട്ടുംകാട്ടം അല്ലേ, ആട്ടുംകാട്ടം ഡയറക്റ്റ് ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും രോഗങ്ങൾ ചെടികളെ ബാധിക്കില്ല? ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഇത് പതിയെ അതായത് ആട് കഴിക്കുന്ന സാധനവും ഔഷധങ്ങളുമുള്ള സാധനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഫെൻസിങ് ഇട്ട് നമ്മൾ പുറത്തിറക്കി വിട്ടിരിക്കുന്ന പറഞ്ഞാൽ ഈ പല സൈസിലുള്ള സാധനങ്ങൾ ആടിനറിയാം, അസുഖങ്ങൾ അതിന് വരാതിരിക്കാനുള്ള. അപ്പോൾ നമ്മൾ ഇത്രയും സ്ഥലം ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇതിനെ ഇറക്കി വിട്ട് കഴിയുമ്പോൾ ഈ മരുന്നും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇത് കഴിക്കും. അപ്പം മറ്റ് അസുഖങ്ങളൊന്നും ഈ ആട്ടുംകാഷ്ടം ഇടുന്നതുകൊണ്ട് മറ്റ് അസുഖങ്ങളൊന്നും ഏറത്തില്ല. ഇത് പതിയെ ഇതുള്ളൂ. അപ്പം മണ്ണിന് ഇളക്കം കിട്ടും, ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. വലിയ പ്രശ്നങ്ങൾ നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഇതുവരെ നമുക്ക് കണ്ടിട്ടില്ല. നമ്മൾ ലേലത്തിന് ഡയറക്റ്റ് ഇത് എങ്ങനെയാണ്? ഒന്നുമില്ല, 2 ദിവസം നമ്മൾ ഇവിടുന്ന് കൂട്ടിൽ നിൽക്കുന്ന ഓരോ ക്യാപ്സൂൾ ഓരോ കുരുവായിട്ടാണ് കിടക്കുന്നത്. അത് നമ്മൾ 2 ദിവസം ഇട്ടോ അല്ലെങ്കിൽ 3 ദിവസം ഇട്ടോ തുമ്പാക്കി ഒന്ന് വെട്ടി ഇളക്കി ഒന്ന് വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ നേരെ കൊണ്ടുപോയി ചെടിയെ ചുറ്റി ഒരു അരക്കൊട്ട അല്ലെങ്കിൽ ഒരു 4 കിലോ 5 കിലോ വെച്ച് കണ്ടിന്യൂസ് കൊടുത്തുകൊണ്ടേയിരിക്കും. ഏലക്കാട്ടിൽ നിന്നും ഇറങ്ങി ധൃതിയിൽ ഞങ്ങൾ കുളക്കരയിലേക്ക് നീങ്ങി. കാരണം സമയം സന്ധ്യയായി തുടങ്ങിയിരിക്കുന്നു. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളതാണ്. അപ്പോഴതാ ഞങ്ങൾക്ക് മാർഗതടസ്സം സൃഷ്ടിച്ച് 2 പേർ. നമ്മുടെ നാടൻ ഇനങ്ങളായ കാസർഗോഡ് കുള്ളന്മാരാണ്, സാക്ഷാൽ വെച്ചൂർ പശു. ഞങ്ങളെ കണ്ടതും അതിലൊരാൾ കയറും പൊട്ടിച്ച് ഒറ്റ ഓട്ടം. പാവം ബായി അതിനെ കഷ്ടപ്പെട്ട് പിടിക്കുന്നുണ്ട്. അതവിടെ നടക്കട്ടെ, നമുക്ക് കുളത്തിൽ പോയി മീനുകളെ കാണാം. ചതുപ്പ് പോലുള്ള ഒരു പ്രദേശമാണ് ഇത് മുഴുവൻ. മുകളിൽ നിന്ന് കാണുന്നത് പോലെ അത്രയ്ക്ക് ചെറിയ കുളമല്ല. കൃഷിയിടത്തിലേക്കുള്ള ജലസേചനം മുഴുവൻ ഈ കുളത്തിൽ നിന്നാണ്. അകലെ നിന്ന് മീൻ ചാടുന്നതൊക്കെ കാണാമെങ്കിലും അടുത്ത് വന്നപ്പോൾ ഒറ്റ മീനിനെയും കാണാനില്ല. ബിജിച്ചേട്ടൻ പറയുന്നത് ഒരു ചൂണ്ടയിട്ടാൽ കുറേ എണ്ണത്തെ പിടിക്കാമെന്നാണ്. കഷ്ടകാലത്തിന് ഞങ്ങൾ ചൂണ്ടയും എടുത്തിട്ടില്ല. മീനുകളെ ഒന്ന് കാണാനുള്ള കൊതിയിൽ ബിജിച്ചേട്ടനെ പറഞ്ഞു വിട്ട് കുറേ മീൻ തീറ്റയൊക്കെ വാങ്ങി ഞങ്ങൾ ഈ കുളത്തിൽ ഇടിയിച്ചു നോക്കി. നോ രക്ഷ, ഒറ്റ മീൻ പോലും പൊന്തി വന്നില്ല. എന്തായാലും ബിജിച്ചേട്ടൻ ദൂരെ കണ്ണും നട്ട് മീൻ വരുന്നത് നോക്കി തീറ്റ ഇട്ടുകൊണ്ട് ഇരുന്നു. ഞങ്ങൾ പോരാൻ നേരം ഒരു ഓഫറും നൽകി. സമയം കിട്ടുമ്പോൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് ഇവിടെ ഫിഷിംഗ് നടത്താമെന്നേ. എന്തായാലും ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവാൻ പോവുകയാണ്. ഈ കൃഷിയിടം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിദൂര ഭാവിയിൽ ഇതൊരു ഫാം ടൂറിസം എന്നൊരു കൺസെപ്റ്റ് കൂടി ഈ കർഷകർക്ക് ഇവിടെയുണ്ട്. അതും ഒരു വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തായാലും അടുത്ത ആഴ്ച വീണ്ടും ഇതിലും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ ഇറ്റ്സ് മീ ജോബിൻ ഗമാണി സൈനിങ് ഓഫ് ഫ്രം മകരക്കൊയ്ത്തു.